ഹായ് ഹലോ ആൻഡ് വെൽക്കം ബാക്ക് ടു അവർ ഫാമിലി. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് മനസ്സിലായല്ലോ. ഇതുവരെയുള്ള വീഡിയോസ് എല്ലാവരും കണ്ടു കാണുന്നു കരുതുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇന്നത്തെ ഡി ഐ വൈ എന്താണെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, ഇന്നത്തെ ഡി ഐ വൈയിൽ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണുള്ളത്. ആദ്യത്തേത് നമ്മുടെ ഉലുവാപ്പൊടി. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചാണ് വാഷ് ചെയ്ത് നന്നായി പൊടിച്ചു വെച്ചിരിക്കുകയാണ്. പിന്നെ വേണ്ട ചെമ്പരത്തിപ്പൊടി, ഇതും അതേപോലെ തന്നെ അതിൻ്റെ ആ തണ്ടും പിന്നെ നടുവിൽ കൂടെ ഒരു തണ്ടുപോലില്ല, അതെല്ലാം കളഞ്ഞ് ഡ്രൈ ചെയ്ത് പൊടിച്ചു വെച്ചിരിക്കുകയാണ്. അതേപോലെ വേണ്ടത് കഞ്ഞിവെള്ളമാണ്. അപ്പോൾ ഇത് മൂന്നെണ്ണമാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഇന്നത്തെ. അപ്പോൾ നമ്മുടെ ഹെയറിൻ്റെ ലെങ്ത്തിനനുസരിച്ച് ഓരോരുത്തരും ഇൻഗ്രീഡിയൻസ് എടുക്കാം കേട്ടോ. രണ്ട് സ്പൂണ് ഉലുവ എടുക്കുകയാണെങ്കിൽ ഒരു സ്പൂണ് ചെമ്പരത്തി. ചെമ്പരത്തിക്ക് ഒരു വഴുവഴുപ്പ് പോലെ ഉണ്ട്, അപ്പോൾ അത് വാഷ് ചെയ്ത് കളയാൻ കുറച്ച് പണിയായിരിക്കും, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ നന്നായി മിക്സ് ചെയ്യുക, അപ്ലൈ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഉലുവേനെ കുറിച്ച് ഞാൻ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ സ്കിന്നിന് ഒരു ഗ്ലോ തരും, പിന്നെ കുരുവൊക്കെ ഉള്ള ആൾക്കാർക്ക് ഒത്തിരി നല്ലതാണിത്. ശരിക്കും പറഞ്ഞാൽ ആ ഓയിൽനെസ് എല്ലാം കൺട്രോൾ ചെയ്ത് നല്ലൊരു ഗ്ലോയിങ് സ്കിന്ന് തരും. ശരിക്കും പറഞ്ഞാൽ സ്മൂത്ത് സോഫ്റ്റ് സ്കിന്ന് തരും. പിന്നെ സ്കിന്നിന് ഒരു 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 ഷെയ്ഡ് ലൈറ്റ് ബ്രൈറ്റൺ ആക്കും നമുക്ക് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് ഒത്തിരി നല്ലതാണ്. കുരുള്ള ആൾക്കാർക്ക് ആ കുരുവിൻ്റെ മുകളിലൊക്കെ വെച്ചാൽ നന്നായി മാറിക്കിട്ടും. അതേപോലെ മുടിക്കും, എല്ലാവർക്കും അറിയാലോ ഹെയർ ലോസ് കൺട്രോൾ ചെയ്യും, പിന്നെ നന്നായി മുടി വളരാൻ സഹായിക്കും, നല്ലൊരു സ്ട്രെങ്ത് തരും. ഇപ്പോൾ നാച്ചുറൽ കണ്ടീഷണറാണ്, ഹെയറിനും സ്കാൽപ്പും നല്ല തണുപ്പാണ്. അപ്പോൾ സോ നല്ലൊരു എന്താ പറയുക, ഒരു നറിഷ്മെൻ്റ് തരും നമുക്ക്. പിന്നെ അതേപോലത്തെ ചെമ്പരത്തി അറിയാലോ, ഞാൻ പറഞ്ഞ ബോട്ടോക്സ് ആണ്, നാച്ചുറൽ ബോട്ടോക്സ്. അതായത് ഏജിങ് എല്ലാം കമ്മിയാക്കും, സ്കിൻ ഒന്ന് പ്യൂരിഫൈ ചെയ്യും, പിന്നെ പോർസ് എല്ലാം ക്ലീൻ ചെയ്ത് തരും. അങ്ങനെ നമ്മുടെ ചിലവർക്ക് ഈ കളർ ഓരോരോ സ്ഥലത്ത് വ്യത്യാസമല്ല, അതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് തരും. അതേപോലെ മുടിക്കും നല്ല തിക്ക് ഹെയർ തരും, ഹെയർ ലോസിനെ റെഡ്യൂസ് ചെയ്യും, നല്ല മുടിക്കൊരു തിക്നെസ് തരും, പിന്നെ ഒരു ഇച്ചി അതായത് സ്കാൽപ്പൊക്കെ ഇച്ചിയാണെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിത്തരും, ഹെയർ ഗ്രോത്തിനെ ബൂസ്റ്റ് ചെയ്യും. ഓക്കെ, ഇതിനെല്ലാത്തിനും ഒരുവിധം എല്ലാം ഒരേ സെയിം പ്രോപ്പർട്ടീസാണ്. അടുത്തത് നമ്മുടെ കഞ്ഞിവെള്ളമാണ്, അത് മുടി ജടയൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിത്തരും, സ്മൂത്ത് ആക്കിത്തരും, ഷൈൻ തരും നമ്മുടെ മുടിക്ക്, നല്ല സ്ട്രോങ് സ്ട്രെങ്ത് തരും മുടിക്ക്, പിന്നെ ഹെയർ ഗ്രോത്തും നല്ലതാണ്, നന്നായി തരും. അതേപോലെ സ്കിന്നിനും ഇതേ പ്രോപ്പർട്ടീസ് ഒക്കെ തന്നെ. സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് ഒത്തിരി നല്ലതാണ്, പിംപിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറാൻ ഒത്തിരി നല്ലതാണ്. നമുക്ക് ടോണറായിട്ട് യൂസ് ചെയ്യാം, ജസ്റ്റ് സ്പ്രേ അടിച്ചു കഴിഞ്ഞാൽ മുഖത്തിന് ഒത്തിരി നല്ലതാണ്, ആൻറ്റി ഏജിങ് സൊല്യൂഷനാണ്, നല്ല കോംപ്ലക്ഷൻ ഇംപ്രൂവ് ചെയ്യും. ഇത്രയും മെയിൻ പ്രോപ്പർട്ടീസാണ് അതിനുള്ളത്. നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക, അതേപോലെ തന്നെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഫേസിൽ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്യണം. എന്നിട്ട് അതേപോലെ തന്നെ മുടിയിലും ഓരോരോ പോർഷൻ എടുത്ത് നമ്മൾ നന്നായിട്ട് ടൈം എടുത്തിട്ട് അപ്ലൈ ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ റൂട്ടിൽ നിന്ന് നമ്മുടെ ഫസ്റ്റ് റൂട്ട് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ഓരോ മുടി സെക്ഷൻ എടുത്തിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സോ കുറച്ച് നേരം ഇരുന്നിട്ട് ഒരു പോളിത്തീൻ കവർ വെച്ച് കവർ ചെയ്യുകയാണെങ്കിൽ ഇത് പൊടിഞ്ഞ് പൊടിഞ്ഞ് താഴെ വീഴില്ല. പിന്നെ ഇത് ഒത്തിരി തണുപ്പാണ്, അതുകൊണ്ട് പനി പെട്ടെന്ന് വരും അങ്ങനത്തെ ആൾക്കാരൊക്കെ ഇത് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഒത്തിരി നേരം തലയിൽ വെക്കേണ്ട, പെട്ടെന്ന് വാഷ് ചെയ്ത് കളയണം. ഷാമ്പൂ ഇല്ലാതെ തന്നെ നമുക്ക് വാഷ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും കണ്ടില്ല, അപ്പോൾ ഞാൻ വാഷ് ചെയ്ത് കഴിഞ്ഞു, മുടിയൊക്കെ വാഷ് ചെയ്തു. അപ്പോൾ ഞാൻ ചെയ്ത ഈ മൂന്ന് ഇടിയായി വയ്യും, നമ്മൾ ഷാമ്പൂ ഇടേണ്ട ആവശ്യമില്ല. ഞാൻ ഷാമ്പൂ ഒന്നും ഇട്ടിട്ടില്ല, അത് ഇട്ടിട്ട് അങ്ങനെയും വാഷ് ചെയ്ത് കളയുകയാണ് ചെയ്തത്. അപ്പോൾ നല്ല കുഴപ്പമില്ല, സ്കിന്നൊക്കെ ഒരുവിധം നന്നായിട്ട് വരുന്നുണ്ട്, അതേപോലെ മുടിയും അതേപോലെ തന്നെ. അപ്പോൾ ഇന്നത്തെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെമ്പരത്തിയല്ലേ, നല്ലൊരു ബോട്ടോക്സാണ് ശരിക്കും പറഞ്ഞാൽ സ്കിന്നിന്. ഞാൻ അതിൻ്റെ ചെമ്പരത്തിയുടെ ഒരു ഫേസ് പാക്ക് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, അതും ഞാൻ വേണമെങ്കിൽ ലിങ്ക് താഴെയിടാം, എല്ലാവരും ഒന്ന് കണ്ടിട്ട് വന്നേക്ക്. അപ്പോൾ എല്ലാവർക്കും ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നു കരുതുന്നു. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അടുത്തൊരു നോട്ടിഫിക്കേഷൻ ബെൽ കാണും, അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് മൂന്ന് ഓപ്ഷൻസ് വരും, അതിൽ ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതാണ് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോഴേ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ അപ്പം കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ, ടേക്ക് കെയർ.